ഫ്രണ്ട്സ്, ഞാൻ ആർദ്ര സന്തോഷ് ബാബു. വിപ്പോ സിസ്റ്റത്തിന്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇൻവെർട്ടർ ജനറേറ്ററിന്റെ നിർമ്മാണമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ മാത്രമാണ് ജനറേറ്ററിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ ജനറേറ്റർ. ഇതാണ് എൻജിൻ. ഇത് ഫ്യൂൽ ടാങ്ക്. ഇതാണ് ഡൈനാമോ. ഇതാണ് ഇൻവെർട്ടർ. ഈ ജനറേറ്ററിന്റെ മെയിൻ ഭാഗങ്ങളിലൊന്നാണ് എൻജിൻ. സിംഗിൾ സിലിണ്ടർ 4 സ്ട്രോക്ക് എൻജിനാണ് ഇത്. ഇതാണ് ഫ്യൂൽ ടാങ്ക്. PVC പൈപ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. 4 ഇഞ്ച് PVC പൈപ്പിന്റെ രണ്ടറ്റത്ത് എൻഡിഗ്യാപ്പിട്ട് അടച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഫ്യൂവൽ പെട്രോൾ ആണ്. ഇതാണ് ഡൈനാമോ. ഇത് രണ്ടും പേരിലായാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇൻവെർട്ടർ. ഇത് ആംബിയർ മീറ്റർ. ഇത് വോൾട്ടേജ് മീറ്റർ. ഫ്യൂവലിന്റെ ഓൺ ഓഫ് ടാപ്പ് സ്വിച്ച് ബോർഡിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പവർ സപ്ലൈ സോക്കറ്റ്. ഇതാണ് ഓൺ ഓഫ് സ്വിച്ച്. ഇനി ജനറേറ്ററിന്റെ നിർമ്മാണം എങ്ങനെയെന്ന് നോക്കാം. സ്ക്രാപ്പിൽ പോയി തരക്കേടില്ലാത്ത ഒരു 4 സ്ട്രോക്ക് എൻജിൻ സംഘടിപ്പിച്ചു. അതുമായി നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നേരെയാക്കി എടുത്തു. ഒരു പുള്ളി വാങ്ങിച്ചു. അതിലേക്ക് കൊണ്ടുപോയി എൻജിന്റെ ഷാഫ്റ്റിൽ കയറുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തു. ഇതാണ് പുള്ളി. പിന്നെ നേരെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ പോയി അവിടെ 2 ഡൈനാമോ സംഘടിപ്പിച്ചു. ഇതാണ് ആ ഡൈനാമോ. പിന്നെ വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ പോയി ആംഗുലർ കൊണ്ട് ഇതുപോലെ ചതുരത്തിലുള്ള ഫ്രെയിം ഉണ്ടാക്കിയെടുത്തു.
നമ്മൾ എൻജിൻ ഫിറ്റ് ചെയ്തു. ഇതാണ് എൻജിൻ. പിന്നെ ഡൈനാമോ ബെൽറ്റ് ഇട്ട് നമ്മൾ ടൈറ്റ് ആക്കി. പിന്നെ ഫ്യൂവൽ ടാങ്ക്, അതിനുശേഷം ഇൻവെർട്ടറാണ് നമ്മൾ ഫിറ്റ് ചെയ്തത്. ഇതാണ് ട്രാൻസ്ഫോമർ. ഇതിനകത്താണ് മെയിൻ ആയിട്ടുള്ള ബോർഡ് ഇരിക്കുന്നത്. ഇത് പുതിയതൊന്നുമല്ല, ഈ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ പൊടി തട്ടിയെടുത്തതാണ്. ഈ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന 12 വോൾട്ട് കുറഞ്ഞ വൈദ്യുതി ഈ ബൾബിലൂടെ സീരിയൽ ചെയ്ത് ഡൈനാമോയുടെ ഫീൽഡ് മാഗ്നറ്റിൽ എത്തുകയും ഫീൽഡ് മാഗ്നറ്റ് ആവുകയും ആർമേച്ചറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ആ വൈദ്യുതി ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഇതെല്ലാം ഭംഗിയിൽ സെറ്റ് ചെയ്തത് എൻ്റെ മാമന്മാരാണ്. ഇനി ഈ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ജനറേറ്ററിൽ ഫ്യൂൽ ഒഴിക്കാൻ പോവുകയാണ്. ജനറേറ്റർ സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. താങ്ക് യു.